ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ന്യൂ ഡേ. ഡേയിൽ പറയുന്നത് ഫ്രീ ഫയറിലേക്ക് OB36 അപ്ഡേറ്റിൻ്റെ പാട്ട് നമുക്ക് അപ്കമിങ് ആയിട്ട് വരാമെന്ന് ഇമോട്ട് കാര്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് ബണ്ടിൽസ് കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ലീക്ക് കാര്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ആയിരുന്നു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുപോലെ നമ്മുടെ ഫ്രീ ഫയറിലേക്ക് ജസ്റ്റ് വരാൻ പോകുന്ന ഇവല്യൂഷൻ സ്കാറിനെ കുറിച്ചൊക്കെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നുണ്ട് മച്ചാമാരെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്തോളത്തോളത്തേക്ക് കിടക്കാച്ചിട്ടുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ നോട്ടിഫിക്കേഷൻ നമുക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തലേ വൈകിട്ട് മച്ചാമാരെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഗൈസ്, വീഡിയോയിൽ ഫസ്റ്റ് ആയിട്ട് പറയുന്നത് ഫ്രീ ഫയറിലേക്ക് നമുക്ക് അപ്കമിങ് ആയിട്ട് വരാൻ പോകുന്ന, അതായത് OB36 അപ്ഡേറ്റിന് ശേഷം വരാൻ പോകുന്ന ഇമോട്ടാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു അപ്കമിങ് ആയിട്ട് വരുന്ന കിടക്കാച്ചി ഇമോട്ടൊക്കെ നമുക്ക് ഇതിലൂടെ വരുന്നുണ്ട്. ലെജൻഡറി ആയിട്ടുള്ള ഇമോട്ട്സ് കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട് മച്ചമ്മരെ. അപ്പോൾ അതിൻ്റെ ഈ കാണുന്ന ഒരു സ്റ്റൈൽ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കാർട്ടൂൺ രൂപത്തിലുള്ള ഒരു അനിമേറ്റഡ് ആയിട്ടുള്ള ഒരു പിക്സ് കാര്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഫയലും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് അപ്കമിങ് ആയിട്ടുള്ള ഡേയ്സിൽ തന്നെ നമുക്ക് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും മച്ചമ്മരെ. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ വേറെ ലെവലായിട്ടുള്ള ഇമോട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് വരാൻ പോകുന്ന അനിമേഷൻസ് കാര്യങ്ങളുണ്ട്. ലോബിയിൽ വരുന്ന അറൈവിങ്ങലായിട്ടുള്ള ഒരു അനിമേഷൻസിൻ്റെ മൂന്ന് അനിമേഷൻസ് നമുക്ക് ഈ OB36 അപ്ഡേറ്റിൽ നമുക്ക് വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നെണ്ണമാണ് നമുക്ക് വരാൻ പോകുന്ന അനിമേഷൻസ് കാര്യങ്ങൾ. അപ്പോൾ ഓരോ ഇവൻറ്റിൻ്റെ ബേസിലായിട്ട് നമുക്ക് OB36 അപ്ഡേറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഗെയിമിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും മച്ചന്മാരെ. എന്തായാലും പൊളിയായിട്ടുള്ളൊരു ഇമോട്ട് കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ അനിമേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ വരാൻ പോകുന്നുണ്ട് OB36 അപ്ഡേറ്റിൽ. അതുപോലെ ജസ്റ്റ് വരാൻ പോകുന്ന ഇങ്കുബേറ്ററിൽ വരാൻ പോകുന്ന ഗൺ സ്കിൻ എന്ന് പറയുന്ന ഈ കാണുന്ന ഒരു ഗൺ സ്കിന്നാണ് മച്ചന്മാരെ. അപ്പോൾ വേറെ ലെവലായിട്ടുള്ള ഗൺ സ്കിന്നാണ്. അപ്പോൾ ഏത് ഗൺ സ്കിന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ തോംസൻ്റെ ഒരു ഗൺ സ്കിന്നാണ് നമുക്ക് വരാൻ പോകുന്നത്. നാലെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആട്രിബ്യൂട്ട്സ് മറ്റു കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ലഭിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും വീഡിയോ. നെക്സ്റ്റ് ആയിട്ട് വീഡിയോയിൽ പറയാൻ പോകുന്ന നമ്മുടെ നവംബർ മാസം വരാൻ വന്ന എലേപ്പാസിൻ്റെ ബണ്ടിൽ കാര്യങ്ങളാണ് അതിൻ്റെ EP ബാഡ്ജസ് കാര്യങ്ങളാണ് നമ്മുടെ കൊടുത്തിരിക്കുന്നത് മച്ചന്മാരെ. ഇപ്പോൾ അടിപൊളിയായിട്ടുള്ള എലേപ്പാസ് ആയിരിക്കും. അതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ലഭിക്കുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഡിസംബർ മാസം വരാൻ പോകുന്ന എലേപ്പാസിൻ്റെ ബണ്ടിൽസും അതിൻ്റെ ബാഡ്ജ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു വിൻ്ററിൻ്റെ തീമിൽ വരുന്ന എലേപ്പാസ് തന്നെയാണ് നമുക്ക് ഡിസംബർ മാസം വരാൻ പോകുന്ന മച്ചന്മാരെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ OB36 അപ്ഡേറ്റിൽ വരുന്ന ടോട്ടലായിട്ടുള്ള ഒരു ബണ്ടിൽസ് കാര്യങ്ങളോട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ബണ്ടിൽസ് നമുക്ക് വരുന്നുണ്ട് മച്ചന്മാരെ. ക്യാരക്ടറിൻ്റെ ബണ്ടിലും എല്ലാം ഉൾപ്പെടെയായിട്ട് നമുക്ക് ഈ രീതിയിൽ ഇത്ര ഐറ്റം കാര്യങ്ങളാണ് നമുക്ക് OB36 അപ്ഡേറ്റിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഫയലൊക്കെ നമുക്ക് അപ്കമിങ് ആയിട്ടുള്ള ഡേയ്സിൽ എന്തായാലും തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും നമ്മുടെ ചാനലിലൂടെ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കും മച്ചന്മാരെ. അതുപോലെ നമ്മുടെ ഫ്രീ ഫയലൊക്കെ അപ്കമിങ് ആയിട്ട് OB36 അപ്ഡേറ്റിൻ്റെ പാട് വരാൻ പോകുന്ന കുറച്ച് ഇവൻറ്റുകളുടെ ബേസിൽ വരുന്ന പ്ലെയിൻ്റെ സ്കിൻ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ ഹാലോജി ഇവൻറ്റിൻ്റെ ഭാഗമായിട്ട് വരാൻ പോകുന്ന ഒരു പ്ലെയിൻ്റെ സ്കിൻ ആയിരിക്കും ഇവൻറ്റ് വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു പ്ലെയിൻ്റെ സ്കിന്നാണ്. ഇത് ഏത് ഇവൻറ്റിൻ്റെയാണ് നമുക്ക് ഇതുവരെ ലീക്ക് കാര്യങ്ങൾ ലഭിച്ചില്ല, എന്തായാലും ലഭിക്കുന്നതായിരിക്കും. ഇതൊരു കൊളാബറേറ്റർ ഇവൻറ്റിൻ്റെ ബേസിൽ വരുന്ന ഒരു സ്കിന്നാണ് നിങ്ങൾ ഈ കാണുന്ന പ്ലെയിൻ്റെയൊക്കെ. അതുപോലെ തന്നെ ഇതും ഒരു ഇവൻറ്റിൻ്റെ ബേസാണ്. ഇതിനെക്കുറിച്ചൊന്നും ഫുൾ ഡീറ്റെയിൽ ലഭിച്ചില്ല. നെക്സ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന പറഞ്ഞാൽ നമുക്ക് ദിവാലി ഇവൻറ്റിൻ്റെ ബേസ് ആയിട്ട് വരുന്ന രീതിയിലൊരു പ്ലെയിൻ്റെ സ്കിന്നാണ്. എന്തായാലും ആ ഒരു ദിവാലി ഇവൻ്റ് എന്തായാലും ഈ തവണ എന്തായാലും കൺഫേം ആണ് മച്ചന്മാരെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് മാജിക് ക്യൂബ് കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് ലഭിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ 5th ആനിവേഴ്സറി ഇവൻറ്റിന് ശേഷം നമുക്ക് അടുത്ത മാസം വരാൻ പോകുന്ന ഇവൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൺഫേം ആയിട്ടുണ്ട് മച്ചന്മാരെ. അപ്പോൾ നമുക്ക് ബുയ എന്ന് പറഞ്ഞ ഇവൻ്റ് കാര്യങ്ങൾ നമുക്ക് വരാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ പോലെ നമുക്ക് ബുയ ഡേ എന്ന് പറഞ്ഞ ഇവൻ്റ് കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാസം നമുക്ക് ഒക്ടോബർ മാസം വരുന്നുണ്ട് മച്ചന്മാരെ ഇവൻ്റ് കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ പീക്ക് ഡേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒക്ടോബർ 22 അതിൻ്റെ ഒരു പോസ്റ്റ് കാര്യങ്ങളാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത് മച്ചന്മാരെ. അപ്പോൾ എന്തായാലും അടുത്ത മാസം നമുക്ക് ബുയ എന്ന് പറഞ്ഞ ഇവൻ്റ് കാര്യങ്ങൾ നമുക്ക് കൺഫേം ആണ് മച്ചന്മാരെ. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് വരെ ഇവൻ്റ് കാര്യങ്ങൾ ഇഷ്ടപ്പെടാൻ തീർച്ചയായിട്ടും പറഞ്ഞേക്കാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് റിട്ടേൺസ് കാര്യങ്ങൾ വരുന്നതായിരിക്കും. ഇവോ വണ്ടിലൊക്കെ നമുക്ക് അതിലൂടെ റിട്ടേൺസ് വരുന്നതായിരിക്കും ഇവൻ്റ് സമയത്ത്. മച്ചന്മാരെ, നമുക്ക് ഫൈനലായിട്ട് മെയിൻ ടോപ്പിക്കിലേക്ക് കിടക്കാം. നമ്മുടെ ഫ്രീ ഫയറിലേക്ക് അപ്കമിങ് ആയിട്ട് വരാൻ പോകുന്ന നമ്മുടെ സ്കാറിൻ്റെ നെക്സ്റ്റ് വരാൻ പോകുന്ന ഇവല്യൂഷൻ കണ്ണു കാര്യങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമ്മൾ സ്കാറിൻ്റെ 2.0 എന്ന് പറയുന്ന ഒരു സ്കാറിനെ കുറിച്ച് ലീക്ക് ആയിരുന്നു നമുക്ക് ലഭിച്ചിട്ടുണ്ട് മച്ചന്മാരെ. അപ്പോൾ ഈ കാണുന്ന സ്കിൻ കാര്യങ്ങളാണ്. പക്ഷേ അതിൻ്റെ അനിമേഷൻസ് മാത്രമേ നമുക്ക് ഇപ്പോൾ റിവീൽ ആയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അനിമേഷനാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ ലുക്ക് കാര്യങ്ങൾ ഇതുവരെ നമുക്ക് റിവീലായിട്ട് കിട്ടിയില്ല. പിന്നെ ആട്രിബ്യൂട്ട്സ് ഇവിടെയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ചേഞ്ച് വരാൻ ചാൻസ് കൂടുതലുണ്ട്. പിന്നെ ഇത് ഇവല്യൂഷൻ സ്കാറാണോ എന്ന് ചെറിയ ഡൗട്ട് കാര്യങ്ങൾ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഡിസൈൻ വൈസ് കണ്ടിട്ട് ഒരു ഇവല്യൂഷൻ കട്ടാനയുടെ സ്കിൻ ആണോ എന്നും ചെറിയ ഡൗട്ട് കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് ലീക്ക് കാര്യങ്ങൾ ലഭിച്ചിട്ടുണ്ട് മച്ചാർ. അതൊന്നും കൺഫേം ആയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ നെയിമിലും ചിലപ്പോൾ ഈ ആട്രിബ്യൂട്ട്സൊക്കെ ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. ഇതിനെക്കുറിച്ച് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിലൊക്കെ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. സ്കാറാണെങ്കിൽ തന്നെ ആട്രിബ്യൂട്ട്സ് കാര്യത്തിലൊക്കെ ചേഞ്ച് വരാൻ ചാൻസ് ഉണ്ട് മച്ചാർ. ഗ്ലിച്ച് ആയിട്ടുള്ള രീതിയിലൊരു അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് അപ്കമിങ് ആയിട്ടുള്ള ഡേയ്സിൽ അതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും സ്കാർ എന്തായാലും വരാൻ പോകുന്നുണ്ട്, ലീക്ക് ലഭിച്ചിട്ടുണ്ട്. അതെന്തായാലും 100% കൺഫേം അല്ല. ചിലപ്പോൾ കട്ടാനയൊക്കെയാണോ കൊണ്ടുവരുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല മച്ചന്മാരെ. അപ്പോൾ നെക്സ്റ്റ് വരാൻ പോകുന്ന ഇവല്യൂഷൻ കണ്ണെന്ന് പറഞ്ഞാൽ നമുക്ക് പോസിബിലിറ്റി ചാൻസ് കൂടുതലുള്ളതെന്ന് പറഞ്ഞ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് നെക്സ്റ്റ് വരാൻ പോകുന്നു പറഞ്ഞാൽ
ഈ കാണുന്ന നമ്മുടെ AN94 സ്കിന്നാണ് നമുക്ക് വരാൻ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സ്കിന്നിനെ കുറിച്ച് എൻ്റെ ലുക്ക് കാര്യങ്ങളതിനെ കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ലിങ്ക് കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ കാണാത്തവരാണ് തീർച്ചയായിട്ടും പോയി കാണാം. അച്ഛന്മാരെ എന്തായാലും ഒരു അടിപൊളി സ്കിന്നാണ്, അതാണ് നമുക്ക് നെക്സ്റ്റ് വരാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നമ്മുടെ ഡ്രാഗൻ്റെ തീമിൽ വരുന്ന ഒരു ഓറഞ്ച് കളർ ഫയർ അപ്റ്റോട് കൂടിയിട്ടുള്ള നമ്മുടെ M4A1 ഗൺസ്കിന്ന് കാര്യങ്ങൾ എന്നാണ് വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, അന്ന് നമുക്ക് ലീക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്ന അതിൻ്റെ വീഡിയോകൾ ഇപ്പോൾ ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ടായിരുന്ന ആട്രിബ്യൂട്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് അത് ഇപ്പോൾ പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ടായിരുന്ന ആ സമയത്തിന് ആട്രിബ്യൂട്സിലും ചെറിയ അതിൻ്റെ ലുക്കിലൊക്കെ ചെറിയ വ്യത്യാസം കാര്യങ്ങൾ മാറ്റാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചത് വരാണ്ടിരുന്നത്. അതിനുശേഷം അതിന് പകരമായിട്ട് വന്ന നമ്മുടെ M80T20 ഇവല്യൂഷൻ ഗണ്ണായിരുന്നു. ഈ നമുക്ക് നെക്സ്റ്റ് വരാൻ പോകുന്ന ഗൺസ്കിൻ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു A94 ആയിരിക്കും വരാൻ ചാൻസ് കൂടുതൽ. അതിനുശേഷം ആയിരിക്കും ഈ M4A1 ഗൺസ്കിൻ വരുന്ന മച്ചന്മാരെ. ഇപ്പോൾ OB36 ഫയലിൽ നമുക്ക് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഒരു പിക്ചർ കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ അതിൻ്റെ വീഡിയോ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഏതാണ് ഫസ്റ്റ് വരാൻ പോകുന്നത് ഇതുവരെ കൺഫേം ആയിട്ട് നമുക്ക് കൂടുതൽ ചാൻസ് നമുക്ക് ആ ഒരു A94 ആയിരിക്കും ചാൻസ് കൂടുതൽ മച്ചന്മാരെ. അപ്പോൾ എന്തെങ്കിലും കൺഫേം ഡീറ്റെയിൽസ് ലഭിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തൊക്കെ നിങ്ങളുടെ ഫ്രീ ഫയറിലേക്ക് നല്ല ചങ്ക് മച്ചന്മാരിലേക്ക് അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വീഡിയോ മാക്സിമം ഷെയർ കൊടുക്കുക. ലൈക്ക് ചെയ്യാത്ത മച്ചന്മാരാണ് തീർച്ചയായിട്ടും ലൈക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാരാണ് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മച്ചന്മാരെ. അപ്പോൾ ഇതിനും എടുക്കാറ്റ് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവർക്കും ചങ്ക് മച്ചന്മാർക്ക് എല്ലാവർക്കും ബൈ. Yeah.